ഹലോ വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് 2 തരം ഫിഷ് ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഫിഷ് ഫ്രൈകൾ എങ്ങനെയാണ് ഉണ്ടാക്കുകയെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിതാ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എടുത്ത് മുളക് പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ മിക്സിയുടെ ജാർ എടുത്ത് പൊടിക്കുന്ന എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് പെരുംജീരകത്തിന് പൊടി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ 1/2 ടീസ്പൂണിൻ്റെ അടുത്ത് വലിയ ജീരകം. ഈ വലിയ ജീരകം കുറച്ചായിട്ട് പൊടിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്കിത് പൊടിക്കാം. അപ്പോൾ അതാ ഇത് ഞാനൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് വേറൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. പെരുംജീരകത്തിന് പൊടിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഇങ്ങനെ ബൗളിൽ തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ, എല്ലാ പൊടികളും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണ് ഫുള്ളായിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് സുർക്കയാണ് ഒഴിച്ചിട്ടുള്ളത്, അത് പുളിക്കനുസരിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത്രയും മസാലക്ക് ആവശ്യമുള്ള ഉപ്പ്. ഇനി ഇതാ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ഫിഷ് നമുക്ക് എടുക്കണം. നിങ്ങൾക്ക് ഇതിനു വേണ്ടി ഏത് ഫിഷും എടുക്കാം കേട്ടോ. ഇനി ഇതിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് പരക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ മീനിലോട്ട് മസാല നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കാം. അതിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ ആയിട്ട് ഫുള്ളായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഒരു മണിക്കൂർ വെച്ചാൽ അത്രയും നല്ലത്. ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു 3/4 മണിക്കൂറിൻ്റെ അടുത്ത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിന്. അതിന് ശേഷം നമുക്ക് ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്ക് ഈ ഫിഷ് നിരത്തി വെച്ച് കൊടുക്കാം. ഈ സമയത്ത് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഒന്ന് ഇതിന് മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാല നിങ്ങൾക്ക് ഇഷ്ടമില്ല ഏത് രീതിയിൽ വേണമെങ്കിൽ ആയിക്കോട്ടെ, പെരുംജീരകം ചേർക്കാതിരിക്കുക എന്ത് വേണമെങ്കിലും ചെയ്യുക. പക്ഷേ ഫിഷ് ഫ്രൈയിൽ എപ്പോഴും നമ്മൾ വെറും മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇടുന്നതാണെങ്കിലും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി ഇടണം കേട്ടോ. ഇഞ്ചി ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ വെളുത്തുള്ളി ഇടുക, അപ്പോഴാണ് നമ്മളെ മീൻ ഫ്രൈക്ക് നല്ല ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ എനിക്കിവിടെ എന്തായാലും ഫിഷ് ഫ്രൈ ചെയ്യുമ്പോഴായാലും ഏത് സംഭവത്തിലും എനിക്ക് വെളുത്തുള്ളി ഇല്ലാതാവില്ല കേട്ടോ. വെളുത്തുള്ളി മെയിനാണ് എനിക്ക്. അപ്പോൾ ഇതാ ഒരു ഭാഗമായിട്ടാകുമ്പോൾ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലായിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഇടുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു മണവും ഇതൊക്കെ കിട്ടും കേട്ടോ. നിങ്ങൾക്കിത് എത്രത്തോളം മൊരിയിച്ചെടുക്കണോ അതിനനുസരിച്ച് മൊരിയിച്ചിട്ട് നമുക്ക് ഇത് പാനിൽ നിന്ന് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ ആണിത്. ഇപ്പം ഇത് മത്തിയിലായാലും അയിലയിലായാലും ഏത് മീനിലും ഇതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത ഫിഷ് ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നോക്കാം. അടുത്ത ഫിഷ് ഫ്രൈ ഉണ്ടാക്കുന്നത് നമ്മളെ പച്ച മസാലയിലാണ് കേട്ടോ. പച്ച മസാല പല ടൈപ്പിലും ആക്കലുണ്ട്. ഞാൻ ഇപ്പോൾ ഇവിടെ ചെയ്യുന്നത് കാന്താരി ചേർത്തിട്ടുള്ള മസാലയാണ്. അപ്പോൾ ഇതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് കാന്താരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ എരിവിനനുസരിച്ച് കാന്താരി ചേർക്കാം കേട്ടോ. മീൻ എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് കൂട്ടിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂണിൻ്റെ അടുത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ഇട്ട് കൊടുക്കാം. മുതുമന ഇടുന്നെങ്കിൽ കുറച്ച് വെളുത്തുള്ളിയും ഒരു പീസ് ഇഞ്ചിയും കൂടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. എല്ലാം കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാനുണ്ട്. ഇതിൽ കുറച്ച് നമ്മളിപ്പോൾ മസാലയിൽ സുർക്കയാണല്ലോ ചേർക്കുന്നത്, സുർക്കയും വെള്ളം. അപ്പോൾ ആദ്യം ഞാനിതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് മുമ്പായിട്ട് 1 ടീസ്പൂണിൻ്റെ അടുത്ത് മല്ലിപ്പൊടി ഇട്ടിട്ട് പിന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ കുറച്ച് വിനാഗിരിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലോണം ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് അരയുന്നില്ലെങ്കിൽ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അയിലയാണ് എടുത്തിട്ടുള്ളത്. ഏത് മീനിലും ഈ ഒരു മസാല കൊണ്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു മസാലക്കും.
കാണാൻ ഒരു വെള്ള കളർ പോലെ ഉണ്ടാവും കേട്ടോ. പക്ഷേ ചിലവർക്ക് ആ ചുവപ്പ് കളർ തന്നെ കാണണം, എന്നാലേ കഴിക്കാൻ തന്നെ തോന്നും. പക്ഷേ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ ഉപ്പ് ചേർത്തില്ലല്ലോ. എന്നിട്ട് നന്നായിട്ട് കൈവച്ചൊന്ന് പരക്കിയെടുക്കാം. അരക്കുന്ന സമയത്ത് മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരിക്കും കേട്ടോ. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പല ടൈപ്പിലും നമ്മൾ ഫിഷ് ഫ്രൈക്ക് മസാല ഉണ്ടാക്കലുണ്ട്. അതിൽ ഞാൻ ചെയ്തിട്ടുള്ളൊരു 2 ടൈപ്പ് മാത്രമേ ഞാനിതിൽ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഐറ്റംസൊക്കെ ഞാൻ പിന്നീട് അപ്ലോഡ് ആക്കുന്നതായിരിക്കും. എന്നിട്ട് കൈവച്ച് നന്നായിട്ട് അതിൻ്റെ ഉള്ളിലും പുറത്തൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മസാല പരക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിത് എപ്പോഴും പറയുമ്പോൾ തന്നെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മളെ ഫിഷിലൊക്കെ അതിൻ്റെ എരിവും പുളിയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടും. ഞാനിപ്പോൾ ഇവിടെ എന്തായാലും ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും വെക്കലുണ്ട് കേട്ടോ. അതിന് ശേഷം മാത്രമേ ഫ്രൈ ചെയ്തെടുക്കാറുള്ളൂ. ഇനി നമുക്ക് ചൂടായ പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയില്ലെങ്കിൽ നിങ്ങൾ ഏത് ഓയിലാണ് യൂസ് ആക്കുന്നത് അത് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പക്ഷെ വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോൾ അതിൻ്റേതായ ടേസ്റ്റ് കൂടും. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ഫിഷ് വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം കുറച്ച് കറിവേപ്പിലിട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഫിഷ് വെച്ച് കൊടുക്കാം. ഞാൻ അങ്ങനെയല്ല കേട്ടോ ചെയ്യൽ. ഞാൻ ആദ്യം ഫിഷ് വെച്ചിട്ട് നമ്മളിപ്പോൾ മറിച്ചിടൂലേ, ആദ്യത്തെ ഒരു മറിച്ചിടൽ, ആ സമയത്ത് മീനിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കൽ കേട്ടോ. എന്നിട്ട് അത് വീണ്ടും മറിച്ചിട്ടിട്ട് അങ്ങനെ അപ്പോൾ എല്ലാ ഭാഗത്തും അതുപോലെ കറിവേപ്പില എല്ലാ മീനിലും പിടിച്ചിട്ടുണ്ടാവും. നല്ലൊരു ഫ്ലേവറും കിട്ടുമല്ലോ. ഇനി നമുക്ക് ഇതിലേക്ക് മീൻ ഫുള്ളായിട്ട് നിരത്തി വെച്ച് കൊടുക്കാം. ഇനി ബാക്കിയുള്ള മസാല ഞാനിതാ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന ഫിഷിന് അനുസരിച്ച് ഈ മസാലേൻ്റെ അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ എടുത്ത മസാല 3 അയിലക്ക് കണക്കാണ്. അപ്പോൾ നിങ്ങൾ 6 അയിലൊക്കെ എടുക്കുന്നതാണെങ്കിൽ ഇതിൻ്റെ ഇരട്ടിയായിട്ട് സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊരു ഭാഗം ആയിട്ടാകുമ്പോൾ നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. ചിലവർക്ക് നല്ലോണം മരുന്ന് കറുപ്പ് കളർ വരുമ്പോഴായിരിക്കും ഇഷ്ടമുണ്ടാകുക. ചിലവർക്ക് ചെറിയൊരു മരിച്ചലോട് കൂടിയായിരിക്കും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇതൊരു ഭാഗമായിട്ടാകുമ്പോൾ ഞാനിതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ 2 സൈഡും നമുക്ക് മൊരിച്ചെടുക്കാം. എത്രത്തോളം മൊരിയണോ അതിനനുസരിച്ച് മൊരിച്ചിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അത് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ 2 ഫിഷ് ഫ്രൈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കാന്താരിയൊക്കെ ചിലവരൊക്കെ വെറുതെ കളയുന്ന കാണാം. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. ചിക്കനിലായാലും ഇതുപോലെ തന്നെ മസാലയൊക്കെ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നത്. ഇഷ്ടമായി നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.